हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति सोपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरोन् वैष्णवां च श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं सादीदं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते। तप्त काञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये। पञ्चकल्पतरूपेश्च कृपा सिन्धोऽप्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തില് പഠിക്കാൻ പോകുന്നത്. നമുക്ക് കഴിഞ്ഞ അധ്യായം ഏതായിരുന്നു? അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. അതാണ് നമ്മള് ഭഗവാൻ പരമാത്മാവിനെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും ഭൗതിക പ്രകൃതിയെ കുറിച്ചൊക്കെ നമുക്ക് കഴിഞ്ഞ അധ്യായത്തിൽ മനസ്സിലാക്കി. നമ്മളപ്പോ മൂന്നാമത്തെ അധ്യായത്തിൽ തൊട്ട് പറഞ്ഞ കാര്യമാണ് എന്താണ്? നമ്മളുടെ ജന്മം വരുന്നതില്ല, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ് നമ്മുടെ അടുത്ത ജന്മത്തില് നമ്മുടെ ശരീരം സ്വീകരിക്കേണ്ടി വരുന്നത്. ആ കർമ്മം എങ്ങനെയാ വരുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മളുടെ കർമ്മം ചെയ്യുന്നത്. നമ്മൾ ഏത് ഗുണത്തിലാണോ നമ്മൾ നിൽക്കുന്നത് ആ ഗുണത്തിനനുസരിച്ചാണ് എന്ത് വരുന്നത്? നമ്മുടെ ഓരോ പ്രവർത്തികൾ വരുന്നത്. ആ പ്രവൃത്തി, അതായത് കർമ്മം, ആ കർമ്മത്തിനനുസരിച്ചാണ് നമുക്ക് ഓരോ ജന്മത്തിലും ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നത്. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് അടുത്ത ജന്മത്തിലുള്ള നമ്മുടെ ശരീരത്തിന് തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ ഭൗതിക പ്രകൃതിയെ മറികടക്കാനായിട്ട് ശ്രമിക്കണം. ഭൗതിക പ്രകൃതിയുടെ അധീനതയിലാകാതെ അതിന് അതീതനാവാനായിട്ട് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ? നമ്മുടെ ഈ ജന്മത്തെ, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ജന്മം എടുക്കാതിരിക്കാനും സാധിക്കുന്നുള്ളൂ. നമ്മുടെ പ്രവർത്തികൾ ഏത് രീതിയിൽ മാറ്റാൻ പറ്റുള്ളൂ? സത്വഗുണത്തിനനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാനും സാധിക്കുന്നുള്ളൂ. നമുക്ക് നോക്കാം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവിക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാതോ മുനയാ സർവേ പരാം സിദ്ധിമിതോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്? സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ എല്ലാ ഋഷികളും തികഞ്ഞ പരിപൂർണത നേടാൻ സാധിച്ചത്, ആ സർവോത്കൃഷ്ടമായ പരമജ്ഞാനത്തെ പറ്റി ഞാൻ നിനക്ക് വീണ്ടും പറഞ്ഞു തരാം. അപ്പൊ എന്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലെ? കാരണം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മള് ഭൗതിക പ്രകൃതിയുടെ സമ്പർക്കത്തിൽ പെടാതിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതെങ്ങനെയാ നമുക്ക് സാധിക്കുക? നമുക്ക് ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ, കൃഷ്ണാവബോധം പരിശീലിക്കുന്നതിലൂടെ നമുക്കത് സാധിക്കും. അപ്പോ ആ ഒരു സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആർക്കാണ്? ഏതെന്നറിഞ്ഞത് കൊണ്ട് ഋഷികൾക്ക് പോലും തികഞ്ഞ പരിപൂർണം നേടാനായിട്ട് സാധിച്ചത് അതുകൊണ്ടാണ്. ആ ഒരു കാര്യത്തെക്കുറിച്ച്, ആ ഒരു ജ്ഞാനത്തെ കുറിച്ചാണ് ഭഗവാൻ വീണ്ടും അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച്, ആ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഭൗതിക പ്രകൃതിയെ കുറിച്ചും ത്രിഗുണങ്ങളെ കുറിച്ചും മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ്? പൂർണ്ണത നേടാനായിട്ട് സാധിക്കുന്ന പറഞ്ഞ. കാരണം ഋഷികൾക്ക് പരിപൂർണത നേടാൻ കഴിഞ്ഞത് ഇതിനെക്കുറിച്ച് അറിഞ്ഞത് കൊണ്ടാണ്. അതേപോലെ തന്നെ ആ ഒരു ജ്ഞാനത്തെ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാന്നാണ് ഭഗവാനോട് അർജുനനോട് പറയുന്നത്. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാർത്ഥർമ്യമാഗതഃ സർഗോപീനോപജായന്തേ പ്രലയേന വ്യതിന്ദിച്ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും.
അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. അപ്പൊ ഈ ഒരു ജ്ഞാനത്തില് ഉറച്ചു നിന്നു കഴിഞ്ഞാൽ, ഈ ഒരു ജ്ഞാനത്തെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ്, ഭഗവാന് തുല്യനായിട്ടുള്ള അതീന്ദ്രിയ ഭാഗത്തെ, ഭഗവാന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് കഴിയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ്, അയാള് സൃഷ്ടികാലത്ത് ജനിക്കേണ്ടി വരുന്നില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവേണ്ടി വരുന്നില്ല. കാരണം ഭൗതിക ലോകത്തിലെ ജനന മരണങ്ങളുടെ ചക്രത്തിൽ നിന്ന് മോചിതനാകാൻ അയാൾക്ക് സാധിക്കും. അപ്പൊ എങ്ങനെയാണ് സാധിക്കുക? പരമദിവ്യോത്തമ പുരുഷന് തുല്യമാകും. കാരണം ഗുണങ്ങൾ കൊണ്ട്, ഈ ഗുണങ്ങൾക്ക് അതീതനാവാൻ കഴിഞ്ഞാൽ ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷന് തുല്യമാകാനായിട്ട് സാധിക്കും. അയാൾക്ക് ആവർത്തിച്ചു വരുന്ന ഈ ജനന മരണങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാനായിട്ടും സാധിക്കും. അങ്ങനെ എന്ത് ചെയ്യാണ്, ഭഗവാന്റെ ആ അതീന്ദ്രിയ ലോകത്തേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തികൾക്ക് എന്ത് വേണ്ടി വരുന്നില്ല? പ്രളയകാലത്ത് സൃഷ്ടി വരുന്ന സമയത്ത് ജനിക്കേണ്ടതായിട്ട് വരുന്നില്ല. പ്രളയം വരുമ്പോ ആകുലചിത്തനാവേണ്ടതായിട്ടും വരുന്നില്ല. സർവയോനീഷു കൗന്ദേയു മൂർത്തയാ സംഭവന്തിയഃ താസാം ബ്രഹ്മ മഹദ്യോ നിരഹം ബീജപ്രദാപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. ഇവിടെ എന്താ പറയണത്? ഭഗവാനാണ് നാനാരൂപേണയുള്ള എല്ലാ ജീവാത്മാക്കൾക്കും ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാനായിട്ട് അവസരം നൽകിയത് ആരാണെന്ന് പറയാണ്? ഭഗവാനാണെന്ന് പറയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനാണ് എല്ലാവരുടെയും പിതാവ്, ഭഗവാൻ തന്നെയാണ്. എല്ലാത്തിനും ഈ ഭൗതിക പ്രകൃതിയില് ജന്മമെടുക്കാൻ അവസരം നൽകിയത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അല്ലാതെ നമ്മള് ഭൗതിക പ്രകൃതിയല്ല. ഭൗതിക പ്രകൃതി ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നത് മാത്രമുള്ളൂ. ഭൗതിക പ്രകൃതിയല്ല ഈ സൃഷ്ടിക്ക് കാരണമായത് ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഇവിടെ പറയണം. അതായത് ഉദാഹരണം പറയുന്നുണ്ട്, അരിക്കൂമ്പാരത്തിൽ തേളുകൾ മുട്ടയിട്ട് കഴിഞ്ഞാല്, നമ്മൾ അരിയിൽ നിന്ന് കുഞ്ഞുങ്ങൾ പിറക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതാണ് അത് അരിയിൽ നിന്നാണ് വരുന്നത്. പക്ഷെ എന്താണ്, അരിയിലെ പെൺതേളുകൾ മുട്ടയിട്ടാണ് ആ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ജീവജാലങ്ങളുടെ എല്ലാം ഉൽപ്പത്തിക്ക് കാരണം ആരാണ്? ഭൗതിക പ്രകൃതിയല്ല, ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ സൃഷ്ടിയാണത്. പക്ഷെ പുറത്തു വരുമ്പോ ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടി എന്ന മട്ടിലാണ് പുറത്തു വരുന്നെങ്കിലും ഈ ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അത് നമുക്ക് സുഖമായിരിക്കാം, ദുഃഖമായിരിക്കാം, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അനുസരിച്ച് അത് അനുഭവിക്കാൻ വേണ്ടി എന്താണ്, ഈ ഭൗതിക ലോകത്തില് ഓരോ ശരീരങ്ങളെ സ്വീകരിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ എല്ലാ ജീവജാലങ്ങൾക്കും ബീജം പ്രദാനം ചെയ്തത് ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇതിലൂടെ പറഞ്ഞു തരാണ്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദിപിതാവ് എന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നു. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. മാത്രമല്ല അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെയും ആദിപിതാവാരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് ഭഗവാൻ ഇവിടെ സ്പഷ്ടമാക്കി പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ജീവാത്മാക്കൾ ഈ ഭൂലോകത്ത് മാത്രമല്ല, നമ്മൾ പറഞ്ഞു 17-14 ലോകത്തില്, ഭൂലോകത്തില് മാത്രമല്ല ജീവാത്മാക്കളുള്ള. എവിടെയാണ് ഏറ്റവും ടോപ്പില്? നമ്മൾ പറഞ്ഞ ഭൗതിക ലോകത്തിലെ ഏറ്റവും ടോപ്പ് ഏതാണ്? സത്യലോകം, അതല്ലെങ്കിൽ ബ്രഹ്മലോകം. ബ്രഹ്മാവ് വാഴുന്ന ബ്രഹ്മലോകം തൊട്ട് 14 ലോകത്തിലും എല്ലാ ലോകങ്ങളിലും എവിടെ ആരുണ്ട്? ജീവാത്മാക്കളുണ്ട്. അത് ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിലും എല്ലായിടവും ആയിരുന്നിട്ട് ഈ ജീവാത്മാക്കളുണ്ട്. ഈ ജീവാത്മാക്കൾക്കെല്ലാം ജീവാത്മാക്കളുടെ എല്ലാം ആദ്യ പിതാവ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറഞ്ഞു തരാണ്. ഇപ്പൊ 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. നമ്മളത് ഒന്നാമത്തെ അധ്യായത്തോട്ട് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട് അല്ലെ. ഈ 84 ലക്ഷം ജീവാത്മാക്കളില് വെള്ളത്തിലായിട്ടും കരയിലായിട്ടും പല രീതിയിലും മനുഷ്യരും ഭൂലോകത്ത് ഇങ്ങനെ പല സ്ഥലത്തുമായിട്ട് ഉണ്ട്. ഈ 84 ലക്ഷം ജീവാത്മാക്കളുടെയും സൃഷ്ടാവ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഇവരുടെ എല്ലാവരുടെ ശരീരത്തിലും ആര് വാഴുന്നുണ്ട്? ഭഗവാൻ പരമാത്മാ രൂപത്തില് വാഴുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത് ആര് തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറഞ്ഞു തരാണ്. സത്വം രജസ്തമ ഇതി ഗുണ പ്രകൃതി സംഭവാഹ നിബന്ധന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. ഏതൊക്കെയാണ് 3 ഗുണങ്ങള്? സത്വം, രജസ്, തമസ്. അപ്പൊ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് എന്ത്? ഭൗതിക പ്രകൃതി. ഈ 3 ഗുണങ്ങള് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ ഈ ജീവാത്മാവ് ഭൗതിക
ഭൗതിക പ്രകൃതിയിലേക്ക് വരുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നില്ല, അതിന് ഭൗതിക പ്രകൃതിയുമായിട്ട് ബന്ധമുണ്ടാകുന്നില്ല. പക്ഷേ ഭൗതിക പ്രകൃതിയിലേക്ക് എത്തുമ്പോ ജീവാത്മാവിന് എന്ത് സംഭവിക്കാണ്, ഭൗതിക പ്രകൃതിയുമായി സംയോഗം ഉണ്ടാകുന്നതോടെ അതിന് ഗുണങ്ങളാൽ ഭക്തനാകുന്നു. അപ്പൊ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുമ്പോഴാണ് അത് ഗുണങ്ങൾ അതിനെ ഗുണങ്ങളാൽ മാലിന്യമാക്കപ്പെടുന്നത്. അങ്ങനെയാണ് അതിന് എന്ത് സംഭവിക്കുന്നത്, ആ ഗുണങ്ങളിൽ ഏതെങ്കിലും സ്വാധീനിക്കുന്നതും അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യേണ്ടി വരുന്നതും. അതല്ലാതെ ജീവാത്മാവിന് ഭൗതിക പ്രകൃതിയിൽ സംയോഗം ഉണ്ടാകുമ്പോഴാണ് അതിനെന്ത് സംഭവിക്കുന്നത്, അപ്പൊ അത് ഗുണങ്ങൾക്ക് അധീനനായിട്ട് മാറുന്നത്. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖാസംഖ്യേന ഭക്താദി ജ്ഞാന സംഖ്യേന ചാനക. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ഭക്തരാക്കപ്പെടും. ഇനി സത്വഗുണത്തെ കുറിച്ച് പറയാണ്. സത്വഗുണത്തിൽ എന്ന് പറഞ്ഞത് മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാണ് സത്വഗുണം. അത് പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, അവര് സുഖത്താലും ജ്ഞാനത്താലും ഭക്തരാക്കപ്പെടും. അപ്പൊ സത്വഗുണത്തിലുള്ളവർ എങ്ങനെയായിരിക്കും, അവര് സത്വഗുണം പ്രകാശമാനമാണ്, അത് വിശുദ്ധമാണെന്ന് പറയാം. ഇത് പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കാനാണ്. പക്ഷെ ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്തു കഴിഞ്ഞാല് അവർക്ക് എന്താണ്, അവർക്ക് സുഖങ്ങൾ കൊടുത്തോണ്ടിരിക്കും, ജ്ഞാനവും കൊടുത്തോണ്ടിരിക്കും. അപ്പൊ സുഖത്താലും ജ്ഞാനത്താലും അവരവിടെ ഭക്തരാക്കപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ സുഖവും ജ്ഞാനമൊക്കെ നൽകി നമ്മൾ അവിടെ എന്താണ്, അവിടെ ഇരുത്താണ് ചെയ്യുന്നത് സത്വഗുണത്തില്. അപ്പൊ സത്വഗുണത്തിലുള്ളവർക്ക് ഒരു ദോഷം വരുന്നത് എന്താണ്, അവർ അഹങ്കാരികളാവാൻ സാധ്യതയുണ്ട്. കാരണം എന്താണ്, അവർക്ക് തോന്നാണ് ഞങ്ങളെക്കാളും നല്ലതായിട്ട് വേറെ ആരുമില്ല, ഞങ്ങൾക്ക് എല്ലാതും അറിയാം, ഞങ്ങൾക്ക് എല്ലാം കിട്ടുന്നുണ്ടെന്നൊരു തോന്നൽ ആരിന് വരാം, ഈ സത്വഗുണത്തിലുള്ളവരില് വരാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ സത്വഗുണം പൊതുവെ എന്താ പറയണത്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ് ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർക്ക്. അപ്പൊ ജ്ഞാനം ഉണ്ടാവും, അവർക്ക് ജ്ഞാനം ഉണ്ടാവും, സുഖവും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇനി രജോ ഗുണത്തിന് എന്താ പറഞ്ഞത്, രജോ രകാത്മകം ബുദ്ധാകാത്മകം ബുദ്ധി തൃഷ്ണ സംഘാസമുദ്ഭവം തന്നിഭക്താദി കൗന്ദേയ കർമ്മ സംഖ്യേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. ഇനി അളവറ്റ തൃഷ്ണാധിക്യം കൊണ്ട്, അളവറ്റ നമ്മൾ ആഗ്രഹം കൊണ്ട് ഉണ്ടാകുന്നത് എന്താണ്, രജോ ഗുണം. നമ്മളുടെ ആഗ്രഹങ്ങളാണ് രജോ ഗുണം എന്ന് പറയുന്നത്. ആഗ്രഹം, അത്യാഗ്രഹം പോലുള്ള ആഗ്രഹങ്ങൾ. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ നമുക്ക് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാവും. നമുക്കിപ്പോ എന്താണ്, നമുക്ക് ഒരു ചെറിയൊരു വീടുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു വീട് വേണമെന്ന് തോന്നും. നമുക്കൊരു ചെറിയൊരു വണ്ടി ഉണ്ടെങ്കിൽ വലിയൊരു വണ്ടി വേണമെന്ന് തോന്നും. അങ്ങനെ നമുക്ക് ആഗ്രഹങ്ങൾ, നമുക്ക് എന്താ പറയാ, നമുക്ക് കുറെ വേണമെന്ന് തോന്നിക്കൊണ്ടിരിക്കും. ഒന്നിലും നമുക്ക് എന്തുണ്ടാവില്ല, ഒരു സംതൃപ്തി ഉണ്ടാവില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെടാനും നമ്മൾ തയ്യാറാണ് തന്നെ. നമുക്ക് അങ്ങനെ ഒന്നും യാതൊരു വിരോധം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ ഒക്കെ പ്രവർത്തികളിലൂടെ നമ്മൾ വീണ്ടും കഠിന പ്രയത്നം ചെയ്ത് നമ്മൾ ആ ഒരു ആഗ്രഹം നടപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതായത് അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്ന കർമ്മങ്ങളുടെ. അതിന് വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെടാനും എത്ര ബുദ്ധിമുട്ടാനും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടാവില്ല. അതാണ് എന്ത്, രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളാൽ കുടുക്കിയിടുന്നു. അതുകൊണ്ട് തന്നെ അതെന്താണ്, ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. കാരണം നമ്മൾ കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നു. കാരണം നമ്മൾ എന്താ ആഗ്രഹിക്കുന്നത്, അവിടെ ഇനിയും നമുക്ക് വേണമെന്നാണ് നമ്മൾ എന്തിൽ ആഗ്രഹിക്കുന്നത്, രജോ ഗുണത്തിൽ ആഗ്രഹിക്കുന്നത്. രജോ ഗുണത്തിലാണെങ്കിൽ നമ്മൾ കൂടുതൽ കർമ്മം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. കഠിനാദനം ചെയ്യുന്നതിന് യാതൊരു മടി നമുക്ക് കാണുന്നില്ല. ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നു, കൂടുതൽ നമുക്ക് വേണം എന്നുള്ളൊരു ആഗ്രഹം. പിന്നെ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഒരു ആസക്തിയും എന്തിന്റെ ലക്ഷണമാണ്, രജോ ഗുണത്തിന്റെ സ്വഭാവത്തിൽ വരുന്നതാണ്. ഇനി ജ്ഞാനജം വിത്തി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി സന്നിഭക്താദി ഭാരതപുത്ര. അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവ്വശരീരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ തമോ ഗുണത്തിന്റെ എന്താണ്, അജ്ഞാനമാണത്. തമോ ഗുണം എന്ന് വെച്ചാൽ സത്വഗുണത്തിന്റെ നേരെ വിപരീതമാണ് എന്ത്, തമോ ഗുണം. അപ്പൊ തമോ ഗുണത്തിൽ എന്താ പറയുന്നത്, അജ്ഞാനമാണ് തമോ ഗുണത്തിലെ ലക്ഷണം. അത് സർവ്വശരീരങ്ങളെയും മോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായിട്ട് എന്താ, പ്രമാദം, അലസത, നിദ്ര. നമുക്ക് അലസന്മാരായിരിക്കും, നമ്മൾ മടിയന്മാരായിരിക്കും, നമുക്ക് ഉറക്കം. ഇതൊക്കെയാണ് എന്തിന്റെ ലക്ഷണം, തമോ ഗുണത്തിന്റെ ലക്ഷണം. സാധാരണ നമുക്ക് എത്ര മണിക്കൂർ ഉറങ്ങിയാൽ മതി ഒരു ദിവസം, 6 മണിക്കൂർ ഉറങ്ങിയാൽ മതി. പക്ഷെ ആവശ്യത്തിലേറെ ഉറങ്ങുന്നത് എന്താണ്, തമോ ഗുണക്കാരുടെ ലക്ഷണമാണ്. അതേപോലെ തന്നെ
തമോ ഗുണത്തിലുള്ളവരപ്പോ കുറെ സമയം 10-12 മണിക്കൂറൊക്കെ കിടന്ന് ഉറങ്ങും. പിന്നെ അവർ ഏത് സമയത്തും വിഷാദത്തിൽ ഇരിക്കുന്നവരായിരിക്കും, നിദ്രാലുവായിട്ട് കാണപ്പെടും, അവർക്കൊരു ഉന്മേഷം ഉണ്ടാവില്ല, ഒന്നും ചെയ്യാനും അവർക്കൊരു താല്പര്യം ഉണ്ടാവില്ല. ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? തമോ ഗുണത്തിന്റെ ലക്ഷണമാണ്. ഇപ്പൊ നമ്മൾ രാവിലെ ഒരു 11 മണി വരെ നമുക്ക് എന്ത് പറയാം? സത്വഗുണത്തിന്റെ സത്വഗുണത്തിലായിരിക്കും എന്ന് പറയാം. നമുക്ക് രാവിലെ തൊട്ട് കുറഞ്ഞു 11 മണി ആകുമ്പോഴേക്കും അത് കംപ്ലീറ്റ് ആവും. പക്ഷെ എന്നാലും സമയം പറയുമ്പോൾ ഒരു 11 മണിയെ നമുക്ക് സത്വഗുണം പറയുകയാണെങ്കിൽ 11 മണി മുതൽ ഒരു വൈകുന്നേരം വരെ ഒരു എന്താ പറയാ 5 മണി 6 മണിക്ക് വരെ നമുക്ക് രജോ ഗുണം പറയാം. 5 മണിക്ക് വരെ. അത് കഴിഞ്ഞാലോ പിന്നെ 10, പിന്നെ ഫുള്ള് രാത്രി മുഴുവൻ എന്താ പറയുന്നത്? തമോ ഗുണത്തിലുള്ള സമയമാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മള് രാത്രി കുറെ സമയം ഇരിക്കുക 12 മണി 1 മണി വരെയൊക്കെ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ്? തമോ ഗുണത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഓരോരുത്തരും പറയുകയാണെങ്കിൽ ഇപ്പൊ മുകളിൽ നമ്മൾ നോക്കാം, മിൽക്ക് ഫ്രഷ് വെജിറ്റബിൾ ഒക്കെ മേടിക്കുന്നത് ആരാണ് ഉപയോഗിക്കുന്നത്? സത്വ ഗുണത്തിലുള്ളവരാണെങ്കിൽ. രജോ ഗുണത്തിലുള്ളവര് കണ്ടില്ലേ, ഡ്രിങ്ക്സ് ഒക്കെ മേടിച്ച് ഇരിക്കുന്നത് രജോ ഗുണത്തില്. തമോ ഗുണത്തിലുള്ളവര് മീറ്റും സാധനങ്ങളൊക്കെ കഴിച്ച് അങ്ങനത്തെ ജീവിക്കുക. അതായത് ഓരോരുത്തരുടെ ജീവിതശൈലി തന്നെ എന്താണ്? ഈ ഓരോ ഗുണങ്ങളെ അനുസരിച്ചിരിക്കും. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം നമുക്ക് ആ ഗുണങ്ങൾ അനുസരിച്ചാണ് നമ്മുടെ പ്രവർത്തികൾ വരുന്നത്. അപ്പൊ നമ്മൾ ആ പ്രവർത്തികൾ അനുസരിച്ച് തന്നെ നമ്മൾ ഏത് ഗുണത്തിൽ പെട്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷികളായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഇവിടെ അരയന്നം എന്താണ്? അരയന്നം ശുദ്ധജലത്തിൽ മാത്രമേ അരയന്നത്തിനെ കാണാൻ സാധിക്കുന്നുള്ളൂ. അതിന്റെ അത് കഴിക്കുന്നതും വെജിറ്റേറിയൻ ആയിട്ടുള്ള സാധനങ്ങളും മാത്രമേ അത് കഴിക്കുന്നുള്ളൂ. അതാണ് അരയന്നം. അപ്പൊ അത് സത്വഗുണത്തിന് ഉദാഹരണമാണ്. തേനീച്ച എന്താണ്? തേൻ ആവശ്യത്തിൽ കൂടുതൽ തേൻ സംഭരിച്ചു വെക്കായിരിക്കും തേനീച്ച. പക്ഷെ നമ്മളത് എടുക്കാനോ ചെയ്യാനോ നമുക്ക് സാധിക്കില്ല. എന്താണ്? തേനീച്ച വന്ന് കുത്തും നമ്മള്. അപ്പൊ തേനീച്ച എന്തിന് ഉദാഹരണമാണ്? രജോ ഗുണത്തിന് ഉദാഹരണമാണ്. കാക്ക ഏത് ചീത്ത സ്ഥലങ്ങളിലും പോയിട്ട് അവിടെ എന്ത് കൊത്തി വലിക്കാൻ ആർക്കും യാതൊരു ബുദ്ധിമുട്ടില്ല കാക്കകൾക്ക്. അതുകൊണ്ട് കാക്കകൾ എന്താണ്? തമോ ഗുണത്തിന്റെ ഉദാഹരണമാണ് കാക്കകള്. സത്വ സുഖേ സംചയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂത മഹാപ്രമാദേ സംചയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്ത തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പോ സത്വഗുണം ഒരാളെ സുഖം കൊണ്ടാണ്. സത്വഗുണത്തിൽ നമുക്ക് എന്താണ്? സുഖങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? ജ്ഞാനം കിട്ടുന്നു, നമുക്ക് സുഖങ്ങൾ കിട്ടുന്നു, അതാണ് സത്വഗുണം. രജോ ഗുണത്തിലോ കാമ്യകർമ്മങ്ങൾ കൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുന്നു, ഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ഇങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് നമ്മള്. തമോ ഗുണത്തിലാണെങ്കിലോ ഉന്മാദം കൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് ഒരു ആഗ്രഹം ഉണ്ടാവില്ല, അതാണ് ഉന്മാദം. അങ്ങനെ ഓരോ ഗുണത്തിലുള്ളവരെയും എങ്ങനെയാണ് ബന്ധിക്കുന്നത്? സത്വഗുണം സുഖം കൊടുത്തുകൊണ്ട് ബന്ധിക്കും. രജോ ഗുണം കാമ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ് ബന്ധിക്കുന്നത്. തമോ ഗുണാണെങ്കിലോ ഉന്മാദം കൊണ്ടാണ് ഒരാളെ ബന്ധിക്കുന്നത്. അപ്പൊ 3 ഗുണത്തിലുള്ളവരുടെ സ്വഭാവം എങ്ങനെയാണ് വരുന്നത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ സത്വം രജസ്തഥ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. സത്വഗുണം രജസിനും തമസിനും തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വ തമസുകളെ കീഴടക്കും. മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പൊ 3 തരത്തിൽ പറയുകയാണല്ലേ. ചിലപ്പോൾ എന്താണ്? സത്വഗുണം മുന്നിൽ നിൽക്കും, രജോ ഗുണം തമോ ഗുണം അതിനെ തോൽപ്പിക്കും. ചിലപ്പോ രജോ ഗുണം മുന്നിൽ നിന്നിട്ട് സത്വഗുണത്തിനും തമോ ഗുണത്തിനും കീഴടക്കും. ചിലപ്പോ തമോ ഗുണം മുന്നിൽ നിന്നിട്ട് സത്വഗുണത്തിനെയും രജോ ഗുണത്തിനെയും കീഴടക്കും. അപ്പൊ എങ്ങനെ നോക്കിയാൽ എന്താണ്? ഇത് 3 തമ്മിലുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ മനുഷ്യരുടെ ഉള്ളിൽ ഈ 3 ഗുണങ്ങളും എല്ലാവരുടെ ഉള്ളിലുണ്ടാകും. ചിലവരുടെ ഉള്ളിൽ അതിന്റെ പെർസെന്റേജ് കുറഞ്ഞും കൂടിയിരിക്കും. ചിലവരിൽ സത്വഗുണം കൂടുതലായിരിക്കും, രജോ ഗുണം തമോ ഗുണം കുറവായിരിക്കും പെർസെന്റേജ് വരുമ്പോ. ചിലവരിൽ തമോ ഗുണം കൂടുതൽ കാണാം, മറ്റേത് 2 കുറഞ്ഞിരിക്കും. എല്ലാ ഗുണവും എല്ലാവരിലും ഉണ്ടാവും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് മാറ്റി നമ്മൾ കൂടുതൽ വിശുദ്ധ സത്വത്തിലോട്ട് ഉയരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ്തമസ്സുകളെ തോൽപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ പരിശീലനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളിൽ ഇരിക്കുന്ന ആ ഗുണം ഏതാണെന്ന് മനസ്സിലാക്കി നമുക്കതിനെ തോൽപ്പിക്കാനായിട്ട് സാധിക്കും. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വതമസ്സുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വരജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. അപ്പൊ രജോ ഗുണം വർദ്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് മറ്റു 2 ഗുണങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ മറ്റേനെ പോഷിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് പ്രാക്ടീസിലൂടെ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളിലുള്ള
ഗുണത്തിന്റെ അത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കതിനെ ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ തരണം ചെയ്യാനോ നമുക്ക് സാധിക്കും. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങളുണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാകാം. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിൽ ഈ 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് സ്ഥിരനിശ്ചയം ഉണ്ടെങ്കിൽ, നിശ്ചയദാർഢ്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ഗുണത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് നമുക്ക് സാധിക്കും. അതിനെയും അതിക്രമിച്ച വാസുദേവ അവസ്ഥ എന്ന വിശുദ്ധ സത്യത്തില് എത്താം. അപ്പൊ ഈ 3 ഗുണങ്ങളുടെ അപ്പുറത്ത് നമുക്ക് എവിടേക്ക് എത്താനും സാധിക്കും? വാസുദേവ സത്യത്തിലേക്ക് കടക്കാനും, വാസുദേവ സത്യത്തിലേക്ക് കടക്കാനായിട്ട് നമുക്ക് സാധിക്കും. വിശുദ്ധ സത്യത്തിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ എന്താണ് ഈ 3 ഗുണങ്ങളുടെ അപ്പുറത്തൊരവസ്ഥ, നമുക്ക് ഇതൊന്നും നമ്മളെ ബാധിക്കാത്തൊരവസ്ഥയിൽ എത്താനായിട്ട് നമുക്ക് സാധിക്കും. ഇവിടെയാണ് ഒരാള് ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനത എന്നത് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ച് നമ്മളിൽ ഏത് ഗുണമാണ് മുന്നിട്ട് നിൽക്കുന്നെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ 3 ഗുണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശരീരത്തിന് പിടിവലിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതെങ്കിലും ഒരു ഗുണത്തിന്റെ സ്വാധീനം നമ്മളെ അതിലേക്ക് വലിച്ചു കൊണ്ടുപോകാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇതിൽ 3ലും പെടാത്ത രീതിയിൽ നമ്മൾ വിശുദ്ധ സത്യത്തിലോട്ട് ഉയരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഇനി സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം സത്യമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസദ്വാരങ്ങൾ, വായ്, ലിംഗം, മലദ്വാരം ഇവയെല്ലാം സാത്വിക ലക്ഷണങ്ങളാൽ പ്രകാശനമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നൻ എന്ന് മനസ്സിലാക്കാം. അപ്പൊ ഈ പറഞ്ഞ 9 ദ്വാരങ്ങളും സാത്വികതാ ലക്ഷണങ്ങൾ കൊണ്ട് പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ എന്താണ്? സത്വഗുണ സമ്പന്നനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ രീതിയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണും. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. അപ്പൊ സത്വഗുണത്താൽ നമ്മള് സമ്പന്നനാകുമ്പോ എന്താണ്? നമ്മുടെ അവയവങ്ങളെല്ലാം തന്നെ നമ്മള് എന്താ പറയുക, നമ്മളെ 9 ദ്വാരങ്ങളും പ്രകാശിതമാകാണ്. സാത്വിക ലക്ഷണങ്ങളെല്ലാത്തും പ്രകാശിതമാകാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവരെന്താണ്? ശരിയായ രീതിയിൽ കാര്യങ്ങളെ നോക്കി കാണാനായിട്ട് ശ്രമിക്കും. ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും അവരെങ്ങനെയായിരിക്കും? അവര് പരിശുദ്ധരായിരിക്കും. ഇത് സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാനായിട്ട് സാധിക്കും. അപ്പൊ എന്തൊരു കാര്യത്തെയും പോസിറ്റീവായ രീതിയിൽ, നല്ല രീതിയിൽ നോക്കിക്കാണാൻ ആർക്ക് സാധിക്കാണ്? ഈ സാത്വികത ലക്ഷണങ്ങളുള്ളവർക്ക്, സാത്വികരായവർക്ക് കാണാനായിട്ട് സാധിക്കും. ലോഭം പ്രവൃത്തിരാരംഭ കർമ്മണ വശമസ്പൃഹ രജസ്തേറ്റാനി ജായന്തി വിവൃതേ ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. രജോഗുണം വർദ്ധിക്കുമ്പോഴുള്ള പ്രത്യേകത തന്നെ നമുക്ക് ആസക്തി ഉണ്ടാവില്ല. നമുക്കൊരു കാര്യത്തിനോട് ഭയങ്കര താല്പര്യമായിരിക്കും. പിന്നെ ഫലോദിഷ്ടമായ പ്രവർത്തനങ്ങൾ, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം. അപ്പൊ ഇതൊക്കെയാണ് രജോഗുണത്തിന്റെ ലക്ഷണങ്ങൾ. നമ്മൾ പറഞ്ഞു ഇപ്പൊ തന്നെ, നമ്മളൊരു ചെറിയൊരു വീടാണെങ്കിൽ നമുക്ക് വലിയൊരു വീട് വേണം. ആ വീടിന് വേണ്ടിയിട്ട് നമുക്ക് പൈസ വേണം. അപ്പൊ നമ്മൾ എന്താണ്? കഠിനാധ്വാനം ചെയ്യും. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ കഠിന പ്രയത്നങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? ഇതൊക്കെ രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച താമസ്യേ താനിയായന്തേ വിവൃതേ കുരുനന്ദന. കുരുനന്ദന, തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. അപ്പൊ തമോ ഗുണമാണ് വർദ്ധിച്ചു വരുന്നതെങ്കിലോ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, കർമ്മം ചെയ്യാനുള്ളൊരു മടി, കർമ്മം ചെയ്യാതിരിക്കുക, പിന്നെ പ്രമാദം, വ്യാമോഹം എന്നിവയൊക്കെ വരാണ് ചെയ്യുന്നത്. അപ്പൊ തേജസ്സില്ലാത്തടത്ത്, തേജസ്സില്ലെങ്കിൽ എന്താണ്? അവിടെ ജ്ഞാനമില്ല. അപ്പൊ താമസ സ്വഭാവികൾ, തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക്, അവര് ഒരാളുടെ കാര്യങ്ങൾ നോക്കില്ല, അവർക്ക് എന്താണ് തോന്നുന്നത് അതുപോലെ ചെയ്യുന്നവരായിരിക്കും അവര് എന്താണ്? തമോ ഗുണത്തിലുള്ളവർ. അവര് ചെയ്യുന്നത് കൊണ്ട് അവർക്കും ഒരു ഗുണം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഒരു ഗുണം ഉണ്ടാവില്ല. അതേപോലെ ആയിരിക്കും അവര് പ്രവർത്തിക്കുന്നവര്. ബോധാവസ്ഥയിലാണെങ്കിൽ പിന്നെ അധ്വാനം അവരൊരിക്കലും ചെയ്യില്ല. അധ്വാന ശേഷി അവർക്ക് ഒട്ടുമില്ല. അവര് ചെയ്യാനായിട്ട് സാധിക്കുന്ന കാര്യങ്ങൾ പോലും ആര് ചെയ്യണ്ടാവില്ല? ഈ തമോ ഗുണബാധിതരായവര് ചെയ്യുന്നില്ല. അവര് ചെയ്യുന്നത് എന്ത് ചെയ്താലും അത് അവർക്കും ഉണ്ടാവില്ല ഒരു ഗുണം, മറ്റുള്ളവർക്കും അതുകൊണ്ടൊരു ഗുണം ഉണ്ടാവില്ല. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലോദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും.
തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. അപ്പൊ സാത്വികർ മരിക്കുമ്പോൾ എന്താണ്? ഉത്കൃഷ്ടമായിട്ടുള്ള ലോകങ്ങളിലേക്ക് പോകുക. അപ്പൊ ഭൂലോകത്തിന്റെ മുകളിലേക്കായിരിക്കും ആര് പോകുന്നത്? സാത്വികര് മരിക്കുമ്പോൾ പോകുന്നത്. രജോ ഗുണത്തെയാണ് മരിക്കുകയെങ്കിലോ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവരുടെ ലോകത്തിലേക്ക് പോകും. രജോ ഗുണത്തോടെ മരിച്ചാൽ നമ്മൾ പറഞ്ഞു ഫലത്തിൽ ആസക്തിയായിരിക്കും, ഫലോദിഷ്ട കർമ്മങ്ങളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫലം ആഗ്രഹിച്ച് കർമ്മം ചെയ്യുന്നവരുടെ ലോകത്തിലേക്കായിരിക്കും ആര് പോകുന്നത്? രജോ ഗുണത്തിലുള്ളവർ പോകുന്നത്. തമോ ഗുണത്തിൽ മരിക്കുന്നവരായിട്ടോ അവര് മൃഗങ്ങളായിട്ടായിരിക്കും പിറക്കുക. തമോ ഗുണത്തിലുള്ളവർ എങ്ങനെയാണ്? മൃഗങ്ങളായിട്ടായിരിക്കും അവര് ജന്മമെടുക്കുന്നത്. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവുമാണ്. അപ്പൊ സത്കർമ്മത്തിന്റെ ഫലം എങ്ങനെയാണ്? അത് വിശുദ്ധമായിരിക്കും, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയാം. സാത്വികമായിട്ടുള്ള ഗുണത്തിലാണ് എന്ത്? സത്കർമ്മത്തിന്റെ ഫലം വരുന്നത്. അപ്പൊ അമ്പലങ്ങള് പള്ളികളൊക്കെ പണിയാന്ന് പറഞ്ഞെങ്കിൽ എന്താണ്? അത് സാത്വിക കർമ്മമാണ്. അതിന്റെ ഫലം എങ്ങനെയായിരിക്കും? സാത്വികത്തിലാണ് വരുന്നത്, വിശുദ്ധമായ കർമ്മങ്ങളാണത്. രജോ ഗുണത്തിലുള്ളവരുടെ ഫലം എന്താണ്? ദുഃഖമായിരിക്കും. രജോ ഗുണത്തിൽ കുറെ ഇങ്ങനെ ചെയ്തു കൂട്ടുണ്ടാവും, പക്ഷെ എന്താണ് സംഭവിക്കുക? അതിന് നല്ല രീതിയിലൊരു ഫലം നമുക്ക് കിട്ടണമെന്നില്ലത് ആ രീതിയിലായിരിക്കും അത് ഇങ്ങനെ അടയ്ക്കിടയ്ക്ക്. ഇപ്പൊ നമ്മൾ കാണില്ല അവിടെ വീടുകളുണ്ടെങ്കിൽ അടയ്ക്കിടയ്ക്ക് വെച്ചിരിക്കുന്ന പോലെ. അപ്പൊ അതിന്റെ ഫലം എന്താണ്? പ്രവൃത്തിയിൽ ദുഃഖമായിരിക്കും ഫലം. തമോ ഗുണത്തിലുള്ളവരാണെങ്കിൽ നമ്മൾ പറഞ്ഞു അവര് ചെയ്യുന്നത് കൊണ്ട് അവർക്കൊരു ഗുണം ഉണ്ടാവില്ല, മറ്റുള്ളവർക്ക് ഒരു ഗുണം ഉണ്ടാവില്ല. അജ്ഞാനമായിരിക്കും, മൗഢ്യമായിരിക്കും. ഇവിടെ ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാണല്ലോ, അത് കടക്കാൻ പോലും നമുക്ക് അങ്ങോട്ട് സാധിക്കില്ല. അപ്പൊ അത് അജ്ഞാനത്തിന്റെ ലക്ഷണമാണ് എന്ത്? തമോ ഗുണത്തിലുള്ളവരുടെ പ്രവർത്തനങ്ങളുടെ ഫലം. ഊർധം ഗച്ഛന്തി തത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ ജഘന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയിലുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. അപ്പൊ സാത്വിക സ്വഭാവത്തിലുള്ളവർ എന്താണ്? ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരാണ് ചെയ്യുന്നത്. സാത്വിക സ്വഭാവത്തിലുള്ളവര് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരാൻ അവർക്ക് സാധിക്കും. രാജസ സ്വപ്രകൃതിയിലുള്ളവരോ ഭൂലോകങ്ങളിലായിരിക്കും അവർ ജീവിക്കുന്നത്. ഭൂലോകങ്ങളിലായിരിക്കും രാജസിക സ്വഭാവത്തിലുള്ളവർക്ക് ജീവിക്കുക. അവര് വീണ്ടും ജന്മമെടുക്കുമ്പോൾ എവിടെ വരുന്നത്? ഭൂലോകങ്ങളിൽ വന്നിട്ട് ജന്മമെടുക്കും. കാരണം അവര് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അവര് അനുഭവിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും എന്ത് ചെയ്യേണ്ടി വരും? ജന്മമെടുക്കേണ്ടി വരും. ഇപ്പൊ പുണ്യകർമ്മം ചെയ്യുകയാണെങ്കിൽ ആ പുണ്യകർമ്മം അനുഭവിച്ചതിന് ശേഷം ഈ ഭൗതിക ലോകത്തിൽ, ഭൂലോകത്തിൽ വന്ന് ജന്മമെടുത്ത് അവരുടെ ആ കർമ്മം അവര് അനുഭവിച്ച് തീർക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് അവര് ഭൂലോകത്തിൽ വീണ്ടും ജന്മമെടുക്കുന്നു. നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവരോ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. അപ്പൊ തമോ ഗുണത്തിലുള്ളവരാണെങ്കിൽ അവർ നരകങ്ങളിൽ പോയിട്ട് നിപതിക്കുന്നു. പിന്നെ ശരീര സമ്പത്തികളായി ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനന, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ 3 ഗുണങ്ങളെയും നമുക്ക് അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാല് ഈ ജീവാത്മാവിന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായിക്കൊണ്ട് ഈ ജീവിതത്തിൽ തന്നെ എന്താ ആസ്വദിക്കാൻ സാധിക്കും? അമൃതം ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ 3 ഗുണങ്ങളെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കണം? അതിക്രമിക്കാൻ സാധിക്കണം. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റാണ്? ജനനം, മരണം, വാർദ്ധക്യത്തെ നമുക്ക് അതിൽ നിന്നും മുക്തനാകാനും നമുക്ക് സാധിക്കും. അങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതം അമൃതമാക്കാനായിട്ട്, ജീവിതം തന്നെ മരണമില്ലാത്തൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് പറ്റുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഈ 3 ഗുണങ്ങളെ നമ്മൾ അതിക്രമിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ അടുത്ത് ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ ചോദിക്കുന്നത്? അർജുനൻ അടുത്ത് സംശയം വരാണല്ലോ. അർജുനൻ ചോദിക്കുന്നത് ഈ 3 ഗുണങ്ങളും അതിക്രമിച്ചവരുടെ ലക്ഷണങ്ങൾ എന്താണെന്നാണ്. അപ്പൊ ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഈ 3 ഗുണങ്ങളെ കുറിച്ച് പറയാണ്. ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞപ്പോ അർജുനൻ ചോദിക്കുന്ന ചോദ്യം, ഈ 3 ഗുണങ്ങൾ അതിക്രമിച്ചവരുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം, എങ്ങനെയാണ് അവരുടെ പെരുമാറ്റം, എങ്ങനെയാണ് അയാൾ, എങ്ങനെയാണ് ഈ പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കുന്നത്? 3 ചോദ്യമാണ് അർജുനൻ വീണ്ടും ചോദിക്കുന്നത് ഭഗവാന്റെ അടുത്ത്. ഇത് അതിക്രമിച്ചവരുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്, അങ്ങനെ അവരുള്ളവരുടെ പെരുമാറ്റം എങ്ങനെയാണ്, ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കുന്നത് എങ്ങനെയാണെന്ന് അയാള്. അപ്പൊ ഫസ്റ്റ് ഭഗവാൻ അപ്പൊ പറയുന്നത് എന്താണ്? പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ സാന്നിധ്യത്തിൽ അത് വേണമെന്ന് ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതരായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ
മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ? ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ? ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരുത്തമനുമായ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പൊ ലക്ഷണങ്ങൾ എന്താ പറയണത്? പ്രകാശത്തിന്റെയും ആസക്തിയുടെയും വ്യാമോഹത്തിന്റെയും സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ? ഒരു പ്രകാശത്തിന്റെയും ആസക്തിയുടെയും വ്യാമോഹത്തിന്റെ ഇതിന്റെ സാന്നിധ്യം കൊണ്ട് ഒരാൾക്ക് വെറുപ്പുണ്ടാകുന്നില്ല. അതില്ലെങ്കിൽ അയാൾക്ക് എന്തും ഇല്ല, അത് വേണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാകുന്നില്ല. പിന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഉളവാകുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുക? ത്രിഗുണങ്ങളിലെ പ്രതികരണങ്ങളിൽ ആരാണ് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നത്? പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതരായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നത് ആരാണ്? അപ്പൊ ഭൗതിക പ്രകൃതിയിൽ ത്രിഗുണങ്ങളാണ് പ്രവർത്തന പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ? പിന്നെ ആത്മനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുക. ഇതൊക്കെ ചെയ്യുന്നത് ആരുടെ ലക്ഷണമാണ്? ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ. ഇതിനെ അതീതനായവരുടെ ലക്ഷണങ്ങൾ. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത് മനസ്സിലാക്കിയിട്ട് അതിന് അതീതനായിട്ട് നിൽക്കാൻ സാധിക്കുക. ഇതൊക്കെ ആരുടെ ലക്ഷണങ്ങളാണ്? ഈ ത്രിഗുണങ്ങൾ അതിക്രമിച്ചവരുടെ ലക്ഷണങ്ങളാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? അയാളുടെ പ്രവൃത്തികൾ എങ്ങനെയായിരിക്കും? അയാൾ എങ്ങനെയായിരിക്കും പെരുമാറുന്നതെന്നാണ് ചോദിച്ചത് അല്ലെ? അങ്ങനെയുള്ള വ്യക്തികൾ എങ്ങനെയായിരിക്കും? അയാളുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും പൊന്നും ഒക്കെ എങ്ങനെയാണ്? ഒരേപോലെയായിരിക്കും. അതിന് പിന്നെ അയാൾക്ക് അപ്രിയമായിട്ടും അപ്രിയമായിട്ട് യാതൊന്നും ഉണ്ടാവില്ല. അപ്പൊ അയാൾക്ക് സ്വന്തമായിട്ട് സന്തോഷം ഉണ്ടാവില്ല, സങ്കടം ഉണ്ടാവില്ല. അയാൾ ആര് നിന്ദിച്ചു പറഞ്ഞാലും അയാൾ ആര് സ്തുതിച്ചു പറഞ്ഞാലും അയാൾക്ക് മാനങ്ങളിലും അപമാനങ്ങളിലും ഒന്നും ഉണ്ടാവുന്നില്ല. അയാൾക്ക് യാതൊരുവിധ ഭാവവ്യത്യാസം ഉണ്ടാകുന്നില്ല. അയാൾ ശത്രുക്കളോടും മിത്രങ്ങളോടും സമഭാവനയോടെ ആയിരിക്കും അയാൾ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള വ്യക്തികളാണ് അങ്ങനെയായിരിക്കും ആ വ്യക്തിയുടെ പ്രവർത്തികള് അങ്ങനെയായിരിക്കും. അപ്പൊ ലക്ഷണങ്ങൾ പറയുമ്പോൾ നമ്മൾ പറഞ്ഞു വ്യാമോഹത്തിന്റെ പ്രകാശത്തിന്റെയും ആസക്തിയുടെയും സാന്നിധ്യത്തിൽ അയാൾക്ക് വെറുപ്പുണ്ടാകുന്നില്ല. അതില്ലെങ്കിൽ അയാൾക്ക് അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ല. പിന്നെ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാകുന്ന പ്രതികരണങ്ങളിൽ ആർക്ക് പ്രക്ഷുബ്ധനായിരിക്കുക. അപ്പൊ ഭൗതിക പ്രകൃതി കൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ പ്രതികരണങ്ങളിൽ നമ്മൾ കൂടുതൽ നമുക്ക് പ്രക്ഷുബ്ധനാകുന്നില്ല. അതുപോലെ തന്നെ അത് പ്രവർത്തിക്കാതിരിക്കുന്ന സമയത്ത് അത് ഉദാസീനനായിരിക്കും, അവയ്ക്ക് അതീതനുമായിരിക്കും നമ്മളെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ ചെയ്യുന്നവരെ നമുക്ക് എന്തെന്ന് പറയാൻ സാധിക്കും? ഇതൊക്കെ ലക്ഷണങ്ങളാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനായവരുടെ ലക്ഷണങ്ങൾ. ഇനി അതിന്റെ വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും? പ്രവൃത്തികൾ എങ്ങനെയായിരിക്കും? അങ്ങനെയുള്ള വ്യക്തികൾ കല്ലും മണ്ണും പൊന്നും ഒക്കെ എങ്ങനെയാണ്? ഒരേപോലെ ആയിരിക്കും കാണുന്നത്. അവർക്ക് പ്രിയമായിട്ടും അപ്രിയമായിട്ടും യാതൊന്നും ഉണ്ടാവില്ല. ധീരൻ എന്ന് പറഞ്ഞാലും നിന്ദകൾ ചെയ്താലും സ്തുതികൾ ചെയ്താലും മാനവും അപമാനത്തിലും എല്ലാം അയാൾ എങ്ങനെയായിരിക്കും? സമചിത്തനായിരിക്കും. പിന്നെ ശത്രുക്കളോട് യാതൊരുവിധ ഭാവവ്യത്യാസം ഉണ്ടാവില്ല. അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ത്രിഗുണത്തിന് അതീതനാണെന്ന് പറയും. ഇതാണ് ആ വ്യക്തിയുടെ പ്രവൃത്തികൾ എങ്ങനെയായിരിക്കും എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇപ്പൊ ഈ പറഞ്ഞത്. ഇനി മാംചയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സാഗുണാൻ സമതീതേ താൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് പരമപദത്തിൽ എത്താൻ സാധിക്കും. അപ്പൊ ഏത് പരിതസ്ഥിതിയിലായാലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം സേവനം ചെയ്യുക. അപ്പൊ ഭക്തിപൂർവ്വം സേവനം ചെയ്യുന്നവർക്ക് എന്താണ്? വേഗത്തിലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അതിക്രമിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കാണ്? ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും. ഇനി അർജുനന്റെ മൂന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? മൂന്നാമത്തെ ചോദ്യം ആ വ്യക്തി എങ്ങനെയാണ് ത്രിഗുണങ്ങളെ അയാൾ എങ്ങനെ ത്രിഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് സാധിക്കുന്നതാണ് മൂന്നാമത്തെ ചോദ്യം അല്ലെ? ആ മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇവിടെ പറഞ്ഞത്. എന്താണ്? ഈ അതീന്ദ്രിയാവസ്ഥയിൽ എത്താനായിട്ട് സാധിക്കുന്നത്. എങ്ങനെയാണ് എത്താ? ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക. അപ്പൊ എങ്ങനത്തെ ഒക്കെ സിറ്റുവേഷൻ നമുക്ക് ഉണ്ടായാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ അതിനെ ഒരിക്കലും പിന്മാറാൻ പാടില്ല. എങ്ങനത്തെ ഒക്കെ സാഹചര്യം നമുക്ക് വന്നാലും ചിലപ്പോൾ നമ്മൾ സേവനങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പല തടസ്സങ്ങളും നമ്മളെ മുന്നിലുണ്ടാവും. കാരണം ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പാണ് അല്ലെ? ഭക്തിയില് ഏറ്റവും മുന്നേറാനായിട്ട് ഏറ്റവും ഫസ്റ്റ് നമുക്ക് എന്താണ്? ഭക്തിയുടെ സേവനങ്ങളിലൂടെയാണ് സാധിക്കുന്നത്. ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ ഭക്തന്മാരുടെയും അതുപോലെ തന്നെ ഭഗവാന്റെയും പ്രീതി സമ്പാദിക്കാനായിട്ട് നമുക്ക് സാധിക്കാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിലൂടെ അങ്ങനെ ചെയ്യാണ്ടിരിക്കാനായിട്ട് പല രീതിയിലും നമുക്ക് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായാലും
അങ്ങനെ ആ സേവനം ചെയ്യുന്നവർക്ക് എന്താണ്, ആ ചെയ്യുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഏത് പരിസ്ഥിതിയിലായിക്കോട്ടെ പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്തും. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ, സോറി. അപ്പൊ ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാൻ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടായാലും നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരുന്നാലേ നമുക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കും, ഈ അതീന്ദ്രിയാവസ്ഥയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ മൂന്നാമത്തെ ചോദ്യം ആയിരുന്നു അർജുനന്റെ, എങ്ങനെയാണ് നമുക്ക് ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച്? എങ്ങനെയാണ്? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നവർക്ക്. അപ്പൊ ഏതൊരു സാഹചര്യം ഉണ്ടായാലും പിഴയ്ക്കാതെ ഭഗവാന്റെ സേവനം ചെയ്യുന്നവർക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ചുകൊണ്ട് ബ്രഹ്മപദത്തിൽ ഉയരാനായിട്ട് സാധിക്കുന്നതാണ് അതില് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അർജുനന്റെ 3 ചോദ്യങ്ങളായിരുന്നു അർജുനൻ ഭഗവാനോട് ചോദിച്ചത്. അതൊക്കെയായിരുന്നു ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം, എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, അയാൾ എങ്ങനെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഫസ്റ്റ് ലക്ഷണങ്ങൾ നമ്മൾ പറഞ്ഞു. എങ്ങനെയാണ്? പ്രകാശത്തിന്റെയും ആസക്തിയുടെയും വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തില് വെറുപ്പുണ്ടാകുന്നില്ല, സാന്നിധ്യത്തില് അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ല, പിന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളില് ബന്ധപ്പെടാത്ത പ്രക്ഷുബ്ധനാതിരിക്കാതെ അതില് പ്രവർത്തന നിരതരായിരിക്കുന്നത് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനായിരിക്കുന്നുവോ ആത്മനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങൾ തുല്യമായി കാണുന്നത് അങ്ങനെയാണ്. അതാണ് ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ. രണ്ടാമത്തത് എന്താണ്? പ്രവൃത്തികൾ എങ്ങനെയായിരിക്കും? എന്താണ്? എല്ലാവരോടും ഒരേപോലെ ആയിരിക്കും, സമഭാവനയോടായിരിക്കും പെരുമാറുന്നത്. തന്നോട് നിന്ദിക്കുന്നവരെയും എന്താണ് പറയാ, അവരെ റെസ്പെക്ട് ചെയ്യുന്നവരും ആരായിക്കോട്ടെ എല്ലാവരോടും സമഭാവനയായിരിക്കും. കല്ലും മണ്ണും പൊന്നൊക്കെ ഒരുപോലെ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. മാനത്തിലും അപമാനത്തിലും ഒക്കെ സമചിത്തനായിരിക്കും. ശത്രുമിത്ര ഭേദമില്ലാതെ പെരുമാറുന്നവനും ആരായിരിക്കും? അതാണ് വ്യക്തിയുടെ ലക്ഷണങ്ങൾ. അവര് ത്രിഗുണത്തിന് അതീതനാണെന്ന് പറയാം. മൂന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? അവർക്ക് അതീന്ദ്രിയ ഭാവം പ്രാപിക്കാനായിട്ട് എങ്ങനെ സാധിക്കുന്നു ചോദിക്കുക. അപ്പൊ അതെന്താണ്? ഏതൊരു പരിസ്ഥിതിയിലും എങ്ങനത്തെ അനുകൂല പ്രതികൂലമായിട്ടുള്ള ഏതൊരു സാഹചര്യത്തിലും എന്ത് ചെയ്യാ, ഭഗവാൻ പിഴയ്ക്കാതെ ഭക്തിയുത സേവനം ചെയ്യുന്നതിൽ ഏർപ്പെടുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് 3 ചോദ്യങ്ങൾ അർജുനൻ ഭഗവാനോട് ഇതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇതില് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ നമ്മൾ പറഞ്ഞു, നമ്മൾ രജോ ഗുണത്തിലായാലും തമോ ഗുണത്തിലായാൽ പോലും നമ്മൾ എന്താണ്, നമുക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമുക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തിലേക്ക് ഉയരാൻ സാധിക്കും? വിശുദ്ധ സത്യത്തിലോട്ട് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ ഏത് ഗുണത്തിലായിരുന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്കത് മാറ്റാനായിട്ട് സാധിക്കും. നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഗുണത്തിന് മാറാനായിട്ട് സാധിക്കും. അതിനൊരു കഥയാണ് ഇവിടെ പറയുന്നത്. രത്നാകരൻ എന്ന വാൽമീകി മഹർഷിയുടെ കഥയാണ് പറയുന്നത്. രത്നാകരൻ എന്നൊരു കാട്ടാളന്റെ കഥയാണ് ഇവിടെ പറയുന്നത്. രത്നാകരൻ കാട്ടാളനാണ്, കൊള്ളക്കാരനാണ്. അപ്പൊ അയാൾ ഏത് ഗുണത്തിലായിരിക്കും വരുന്നത്? നമുക്കറിയാം, തമോ ഗുണമായിരിക്കില്ല അയാളിൽ ഉണ്ടാവുന്നത്. അയാളുടെ ജോലി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാട്ടിലൂടെ പോകുന്ന ആളുകളിൽ നിന്ന് സ്വർണവും പണ്ടൊക്കെ കൊള്ളയടിക്കുക, സ്വർണവും പണമൊക്കെ കൊള്ളയടിക്കുക, അവരെ ഉപദ്രവിക്കുക എന്നാണ് ആര് ചെയ്തുകൊണ്ടിരുന്നത്? ഇയാള് ചെയ്തുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല കാട്ടിലുള്ള മൃഗങ്ങളെ പക്ഷികളെ വേട്ടയാടി പിടിച്ച് ഭക്ഷണം കഴിക്കുക, ഇതായിരുന്നു ഇയാളുടെ മെയിൻ ആയിട്ടുള്ള ജോലി. അപ്പൊ ഇയാൾ ചെയ്യുന്നത് തമോ ഗുണത്തില് ഏറ്റവും നീചമായ പ്രവൃത്തികളാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അയാൾ എല്ലാവരിൽ നിന്നും പണം ഇതൊക്കെ തട്ടിപ്പറിക്കും, അയാൾ ഇതൊക്കെ ചെയ്തുകൊണ്ട് അയാളുടെ ജീവിതം അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം അയാളപ്പം എന്താണ്, അയാൾ ഇതൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, അയാളുടെ ഭാര്യയും മക്കളെയും പോറ്റാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം ആ കാട്ടില് അയാൾ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് നാരദ മഹർഷി വരുന്നത്. നാരദ മഹർഷിയെ കണ്ടപ്പോ ഇത് മറ്റുള്ളവരോട് ചെയ്യുന്ന പോലെ തന്നെ നാരദ മഹർഷിയുടെ അടുത്തും എന്താണ്, പണം കൊള്ളയടിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നാരദ മഹർഷി പറയാണ്, എന്റെ കയ്യിൽ ഒന്നുമില്ല. കാരണം നാരദ മഹർഷി
മഹർഷിയാണ് അല്ലെ, സ്വർണം പഴസൊന്നും കൊണ്ടുനടക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോ രത്നാകരൻ എന്താണ് വിശ്വസിക്കുന്നില്ല. അങ്ങനെ മഹർഷി ചോദിക്കാണ്, നീ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? അപ്പൊ എന്റെ കുടുംബം പോറ്റാനാണ്, എന്റെ ഭാര്യയും മക്കളെയും നോക്കാനാണ്. അപ്പൊ ചോദിച്ചു, നീ ചെയ്യുന്ന ഈ പാപത്തിന്റെ ഫലം അവരനുഭവിക്കുമെന്ന് ചോദിക്കാണ്. അപ്പൊ അനുഭവിക്കുമെന്ന് ചോദിക്കുമ്പോ പറയും ഇവ എന്തായാലും അനുഭവിക്കുന്നു. അപ്പൊ നാരദ മഹർഷി പറയാണ്, നീ പോയി നിന്റെ ഭാര്യയുടെ അടുത്ത് ചോദിച്ചിട്ട് വരാനായിട്ട്. അങ്ങനെ ഇയാള് വിചാരിക്കുന്ന എന്താണ്, ഇയാള് വിചാരിക്കുന്നത് മഹർഷി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചോദിക്കുന്നതെന്ന്. അപ്പോ പറയാണ്, ഇല്ല ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, നീ വീട്ടിൽ പോയിട്ട് ചോദിച്ചിട്ട് വരാം. അങ്ങനെ ഈ രത്നാകരൻ ഭാര്യയുടെ അടുത്ത് ചോദിക്കാണ്, ഞാനിപ്പോ ഈ ചെയ്യുന്ന പ്രവൃത്തി, ഈ കള്ളങ്ങളൊക്കെ ചെയ്ത് നിങ്ങളെ പോറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുമ്പോ അതിന്റെ പാപഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കുമെന്ന് ചോദിക്കുമ്പോ ഭാര്യ പറയുന്നത് എന്താണ്, ഞാൻ അനുഭവിക്കില്ല, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കണം. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലാവുന്നത് താൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം, കർമ്മം താൻ തന്നെയാണ് അനുഭവിക്കേണ്ടി വരുന്നുള്ള സത്യം ആര് മനസ്സിലാക്കുന്നത്? രത്നാകരൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അയാൾ തിരിച്ചു വന്ന് നാരദ മഹർഷിയോടുത്ത് പറയാണ്, എനിക്ക് തെറ്റ് മനസ്സിലായി, പക്ഷെ എനിക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹമില്ല, എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരണം എന്ന് ആര് പറയാണ്? ഇവിടെ രത്നാകരൻ നാരദ മഹർഷിയോട് ആവശ്യപ്പെടാണ്. അപ്പോ അങ്ങനെ പറയുമ്പോ എന്താണ് അവിടെ ഒരു ഗുരു ശിഷ്യ ബന്ധം സ്ഥാപിതമാകാണ് ചെയ്യുന്നത്. അപ്പൊ രത്നാകരൻ നാരദ മഹർഷിയെ ഗുരുവായിട്ട് സ്വീകരിക്കണം. അപ്പൊ നാരദ മഹർഷി എന്താ പറയുന്നത്, നമ്മൾ പറയുന്നത് എന്താണ്, ഒരാള് മനസാന്തരപ്പെടുകയാണെങ്കിൽ, ഒരു വ്യക്തി എത്ര തെറ്റുകൾ ചെയ്താലും അയാൾക്ക് അതിൽ നിന്ന് മാറണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ അയാൾക്ക് ഒരു അവസരം നമ്മൾ കൊടുക്കണം, അല്ലെ? അങ്ങനെ നാരദ മഹർഷി എന്താ ചെയ്യണത്, അയാളോട് പറയാണ്, നീ ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട്. പക്ഷെ എന്താണ്, ഭഗവാന്റെ നാമം ജപിക്കണമെങ്കിൽ നമുക്കറിയാം, ഭഗവാൻ കനിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാനടക്കം സാധിക്കുന്നുള്ളൂ. അല്ലാത്തവർക്ക് വിചാരിച്ചാൽ പോലും നമുക്ക് നടക്കില്ല ഭഗവാന്റെ നാമം ജപിക്കണം. അതും അതിനും ആരുടെ കാരുണ്യം വേണം? ഭഗവാന്റെ കാരുണ്യം വേണം. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ രത്നാകരന് ഇത്രയും ഉള്ള പ്രവർത്തികൾ ചെയ്തൊരു വ്യക്തിയായതുകൊണ്ട് ഭഗവാന്റെ നാമം വിചാരിക്കുന്ന പോലെ ജപിക്കാൻ സാധിക്കോ? ഇല്ല. അപ്പൊ അയാളോട് ചോദിക്കാണ്, നീ എന്താണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്? അപ്പൊ എന്താ ചെയ്യുന്നത്? വേട്ടയാടി മൃഗങ്ങളെയും പക്ഷികളൊക്കെ കൊന്നു പിടിക്കുമ്പോ ഇയാൾ ആ സന്തോഷം കൊണ്ട് എന്ത് ചെയ്യും? മരാന്ന് നല്ലറും. എന്നുവെച്ചാൽ അവര് മരിച്ചു, അവരെ കൊന്നല്ലോ, ആ ഒരു സന്തോഷത്തില്. അപ്പൊ രത്നാകരനോട് നാരദ മഹർഷി പറഞ്ഞതാണ്, നീ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നീ എന്ത് ചെയ്യാ? മരാന്ന് തന്നെ നീ പറയാനായിട്ട് പറയാ. അങ്ങനെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അയാളോട് പറയാണ്, നീ ഒരു സ്ഥലത്ത് നീ നിന്നിട്ട് നീ തപസ്സോടെ നീ കഠിനമായിട്ട് നീ എന്ത് ചെയ്യാ? മരാന്ന് പറയാ. അങ്ങനെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ചെയ്യണമെന്ന്, ഞാൻ പോയിട്ട് തിരിച്ചു വരുന്നവരെ നീ ഇത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നാരദ മഹർഷി പോകാണ്. അങ്ങനെ രത്നാകരൻ അവിടെ നിന്ന് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എന്ന് പറഞ്ഞ് എന്തായത് രാമനാമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നാരദ മഹർഷി വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരുമ്പോൾ എന്താണ്, നല്ല ഭയങ്കര സൗണ്ടില് രാമ എന്നുള്ളത് കേൾക്കാണ്. പിന്നെ ഭയങ്കര പ്രകാശം, ഒരു സ്ഥലത്തുനിന്ന് ഭയങ്കര പ്രകാശം, ജ്യോതിസ് വരുന്ന പോലെ അത്ര പ്രകാശം വരാണ്. അപ്പൊ നാരദ മഹർഷി അടുക്കും തോറും എന്താണ്, രാമനാമത്തിന്റെ ഒരു ഒച്ചയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അപ്പോഴേക്കും എന്താണ്, അവിടെ മുഴുവനും ഇയാളുടെ ഫുൾ എന്തായി ചിതൽ പുറ്റുകൊണ്ട് നിറഞ്ഞു. ഈ രത്നാകരൻ ചിതൽ പുറ്റുകൊണ്ട് നിറഞ്ഞു. അങ്ങനെ ആ ചിതൽപൂറ്റിൽ നിന്ന് രത്നാകരനെ മോചിപ്പിക്കുമ്പോ അയാൾ എന്താണ്, അത്രയും തേജസ് ഉള്ള ഒരു മനുഷ്യനായിട്ട് ഇയാൾ മാറിയിട്ടുണ്ടായിരുന്നു ഈ രത്നാകരൻ. അങ്ങനെ നാരദ മഹർഷി മോചിപ്പിച്ച് ആ വ്യക്തിയെ, നാരദ മഹർഷി മോചിപ്പിച്ച് ഈ വ്യക്തിയാണ് ആരായിട്ട് മാറുന്നത്? വാൽമീകി. ചിതൽപൂറ്റിൽ നിന്ന് വന്നതുകൊണ്ട് വാൽമീകി മഹർഷിയായിട്ട് മാറി. രാമായണം രചിച്ചതാരാണ്? വാൽമീകി മഹർഷിയാണ്. അപ്പൊ ഇദ്ദേഹം ആദ്യം എന്തായിരുന്നു? തമോ ഗുണത്തിലുള്ള ഏറ്റവും താഴ്ന്ന രീതിയിൽ പ്രവർത്തികൾ ചെയ്തിരുന്ന ഒരു കാട്ടാളനായിരുന്ന ഒരു വ്യക്തിയാണ് ആരായിട്ട് മാറിയത്? രാമായണം രചിച്ച വാൽമീകി മഹർഷിയായിട്ട് മാറിയത്. അപ്പൊ സത്വഗുണത്തില്, വിശുദ്ധ സത്വത്തിലോട്ട് ഉയരാൻ ആർക്ക് സാധിച്ചു? ഈ തമോ ഗുണത്തിൽ ഉണ്ടായിരുന്ന ഈ ഒരു വ്യക്തിക്ക് സാധിച്ചു. അപ്പൊ നമുക്ക് പരിശീലനത്തിലൂടെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളുടെ ആ ഗുണത്തിൽ നിന്ന് നമുക്ക് മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ ഏത് ഗുണത്തിലാണോ നിൽക്കുന്നതെന്ന് സ്വയം മനസ്സിലാക്കി നമ്മൾ അതിൽ നിന്ന് മാറാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിന് ഏറ്റവും ബെസ്റ്റ് നമുക്ക് സത്സംഗാണ്. കാരണം ഇപ്പൊ നാരദ മഹർഷി എന്ന് പറയുന്നത് വിശുദ്ധ ഭക്തനാണ് ഭഗവാന്റെ. ആ നാരദ മഹർഷിയുമായിട്ടുണ്ടായ ചെറിയൊരു സമയത്ത് സത്സംഗം കൊണ്ട് തന്നെ ആർക്ക് മാറ്റം വരാണ്? അവിടെ രത്നാകരന് മാറ്റം വരണം. അപ്പൊ നമുക്ക് ആചാര്യന്മാരുമായിട്ടും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സീനിയർ ആയിട്ടുള്ള ഡിവോട്ടീസിനുമായിട്ടുള്ള വൈഷ്ണവരായിട്ടുള്ള ഒരു സമ്പർക്കം, സത്സംഗം നമുക്ക് വളരെ അത്യാവശ്യമാണ്. അവരായിട്ട് നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ ഉപയോഗിക്കുക, ഭഗവാന്റെ സേവനത്തിന് നമ്മൾ ഉപയോഗിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് എന്താണ്, നമുക്ക്
മാറാനായിട്ട് സാധിക്കും. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഒരു ഗുണം, ഇപ്പൊ തമോ ഗുണാണെങ്കിൽ ആ തമോ ഗുണം അല്ലെങ്കിൽ രജോ ഗുണാണെങ്കിൽ അതിൽ നിന്ന് മാറി നമുക്ക് സത്വഗുണത്തിലേക്കും പിന്നീട് വിശുദ്ധ സത്വത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. നമ്മള് പരമാവധി ഒരു 90%, 99% ആളുകളിൽ നിൽക്കുന്ന ഗുണം ഏതാണ്? രജോ ഗുണമാണ് എല്ലാവരും നിൽക്കുന്നത്. വളരെ ദേഷ്യമുള്ളവരായിരിക്കും നമ്മൾ. പിന്നെ ആഗ്രഹങ്ങള്, ഇതൊക്കെയാണ് നമ്മളുടെ ഉള്ളിൽ നിൽക്കുന്നത്. ഉത്കണ്ഠ, അതൊക്കെ നമ്മളെ ലക്ഷണം. അതൊക്കെ നമ്മളിൽ ഇരിക്കുന്നത് ഏതാണ്? രജോ ഗുണം. അത് മാറ്റാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദേ ശ്രീല പ്രഭുപാദിക്ക് ശ്രീ ഗുരുദേവ് നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. മനസ്സിലായോ ഇന്നത്തെ ക്ലാസ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നത്തെ അധ്യായം ഏതാണ്? ത്രിഗുണങ്ങളാണ് അല്ലെ? ത്രിഗുണങ്ങളുടെ അധ്യായമാണ് നമ്മൾ പറഞ്ഞത്. ഒന്നും ക്വസ്റ്റ്യൻ ചോദിക്കാം, അപ്പൊ നമുക്ക് ഒന്നും കൂടി അറിയാം. ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവ് എന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം ഏതായിരുന്നു? ഏത് ശ്ലോകം? 4-ാമത്തെ ശ്ലോകത്തിൽ അല്ലെ? അഹം ബീജ പിതാ എന്ന് പറയണ്ടായിരുന്നു അല്ലെ? എത്ര തരം ജീവാത്മാക്കളുള്ളത്? 54 ലക്ഷം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. തേനീച്ച ഏത് ഗുണത്തിൽ ഉൾപ്പെടുന്നതാണ്? രജോ ഗുണം. രജോ ഗുണത്തിലാണ് തേനീച്ച വരുന്നത് അല്ലെ? കാക്കയോ? കാക്ക തമോ ഗുണം. കാക്ക തമോ ഗുണം. സത്വഗുണത്തിൽ ഏതാ വരുന്നത്? സത്വഗുണത്തില്. സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? സത്വഗുണത്തിലുള്ളവർ എങ്ങനെയായിരിക്കും? യഥാർത്ഥ ജ്ഞാനമുള്ളവരായിരിക്കും, സന്തോഷമുള്ളവരായിരിക്കും എപ്പോഴും. പിന്നെന്താണ് അവര്? ഭഗവത് സേവ, സത്സംഗം, ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവര്, ചെയ്യാനായിട്ട് ശ്രമിക്കുന്നവരായിരിക്കും സത്വഗുണത്തിലുള്ളവര്. ജ്ഞാനികളായിരിക്കില്ല, അവർക്ക് ജ്ഞാനം ഉണ്ടാവും, പക്ഷെ അവർക്ക് അപ്പൊ അതുകൊണ്ടൊരു പ്രോബ്ലം ഉണ്ടാവും. അവർക്ക് എന്താണ്? അവർക്ക് തോന്നും ഞങ്ങൾക്ക് എല്ലാം അറിയാന്നുള്ളൊരു അഹങ്കാരം ആരിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്? ഈ സത്വഗുണക്കാരില് ഉണ്ടാവില്ല. അപ്പൊ അവർക്ക് ഭൗതികമായ ദുഃഖങ്ങളൊന്നും അവരെ ബാധിക്കാറില്ല. അവര് സത്വഗുണത്തിലിരിക്കുമ്പോ അവരെപ്പോഴും എന്താണ്? അവര് ജ്ഞാനം ഉണ്ടാവും, അവർക്ക് സുഖങ്ങളൊക്കെ ഉണ്ടാവും, അവർക്ക് സുഖങ്ങളാൽ ബന്ധിതരായിരിക്കും സത്വഗുണത്തിലുള്ളവര്. ശ്ലോകം 14, 26-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പരിതസ്ഥിതിയിലും പിഴക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക സാധിക്കില്ല. എന്തൊരു പരിസ്ഥിതി വന്നാലും പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാല് ഭഗവാന്റെ ബ്രഹ്മപദം പോകാനായിട്ട് സാധിക്കുന്നു പറയാണ്. താമസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പിന്നാണ് ഉറക്കം അല്ലെ? എത്ര മണിക്കൂർ ഉറങ്ങാം? 12 മണിക്കൂർ ഉറങ്ങുന്നവര് ഏത് ഗുണത്തിലുള്ളവരാണ്? തമോ ഗുണത്തിലുള്ളവരാണ് അല്ലെ? അജ്ഞാനമാണ്. പിന്നെ അലസത, പിന്നെ മടി, പിന്നെന്താണ്? ഒന്നും ചെയ്യാനായിട്ട് അവർക്ക് യാതൊരു താല്പര്യം ഉണ്ടാവില്ല. അവര് ചെയ്യുന്നത് കൊണ്ട് അവർക്കൊരു ഗുണം ഉണ്ടാവില്ല, മറ്റു ഉണ്ടാവില്ല. അതൊക്കെ സ്വഭാവത്തിന്റെ ലക്ഷണമാണ്. താമസ സ്വഭാവികളുടെ സ്വഭാവത്തിന്റെ ലക്ഷണമാണ് അല്ലെ? രാജസ സ്വഭാവികളുടെ ആണെങ്കിലോ ആസക്തി, അവർക്ക് എല്ലാത്തിനോടും ഭയങ്കര ആഗ്രഹമായിരിക്കും, അത്യാഗ്രഹം അല്ലെങ്കിൽ ആസക്തി ആയിരിക്കും ഇപ്പൊ അവർക്ക്. അതായത് ഇപ്പൊ എന്ത് കിട്ടിയാലും അവർക്ക് ഇനിയും ഇനിയും വേണം എന്നുള്ളൊരു തോന്നലായിരിക്കും ആർക്ക് ഉണ്ടാവുന്നത്? ഈ രാജസ സ്വഭാവികൾക്ക് ഉണ്ടാകുന്നത് അല്ലെ? അപ്പൊ അവര് ഇപ്പൊ നമ്മളൊരു കാർ ഉണ്ടെങ്കിൽ നമുക്ക് അതിനേക്കാളും നല്ല കാർ വേണമെന്ന് തോന്നും. ഒരു വീടാണെങ്കിൽ ഇതിനേക്കാളും നല്ലത് വേണം തോന്നിട്ട് അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കും. അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും അവർ ചെയ്യുണ്ടാവുക. ഇതൊക്കെ ആരുടെ ലക്ഷണങ്ങളാണ്? രാജസ സ്വഭാവികളുടെ ലക്ഷണങ്ങളാണ്. ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാണ്? ബ്രഹ്മലോകം. വേറൊരു പേരും കൂടിയുണ്ട്, സത്യലോകം അല്ലെ? 14:1 ഭഗവാൻ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? എന്ത് ജ്ഞാനം നേടിയാലാണോ ഋഷിവര്യന്മാര് പരിപൂർണത നേടാൻ സാധിച്ചത്? ഏത് ജ്ഞാനാണത്? ഈ അധ്യായത്തിൽ ഏതിനെ കുറിച്ചാ പറയുന്നത്? നമ്മള്
ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച്. അപ്പൊ ഏത് ജ്ഞാനത്തെ കുറിച്ചാ പറയണത്? ഈ ത്രിഗുണങ്ങളെ കുറിച്ചുള്ള കാര്യമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഏത് ജ്ഞാനം നേടിയാലാണോ പരിപൂർണത നേടാനായിട്ട് ആർക്ക് സാധിച്ചത്? ഋഷിമാർക്ക്